ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വന്നിട്ട് ഷിമ്മർ ഫാബ്രിക്കിൽ ഒരു ബ്ലോക്ക് പ്രിന്റ് വിത്ത് ഹാൻഡ് വർക്ക്ഡ് പാറ്റേൺ ആണ്. ഒരു ഫംഗ്ഷൻ വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റ്സ് ആണ് ഇത് വന്നിരിക്കുന്നത്. ഒരു കൈൻഡ് ഓഫ് റെഡിഷ് മെറൂൺ ഡാർക്ക് കളർ ഷെയ്ഡാണ്. ആൻഡ് ഇതിൽ ഫോട്ടോ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാണിക്കുന്ന ഓഫേഴ്സും ഡിസ്കൗണ്ടഡ് പ്രൈസ് ഐറ്റവും എല്ലാം ഓൺലൈൻ പർച്ചേസ് മാത്രമേ ഉള്ളൂ. ഡയറക്റ്റ് ഷോപ്പിൽ പർച്ചേസ് ഇല്ല. ആൻഡ് അത് നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിനാണ്. ഇതേപോലെയാണ് ഇതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. ഫുള്ളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലോക്ക് പ്രിന്റ്. ഈ ഒരു പോർഷൻ ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്നു. ഒരു കളർഫുള്ളായിട്ട് നിൽക്കുന്ന നല്ല ഷെയ്ഡാണ്. ഇതുണ്ട് ഷിമ്മർ ഫാബ്രിക് ആണ്. ചെറിയൊരു ലൈറ്റ് ക്ലോസി ഫിനിഷ് ഉള്ള ഫോയിങ് പാറ്റേണിൽ കിടക്കുന്ന ഫാബ്രിക്. ദുപ്പട്ടയും സെയിം ഫാബ്രിക്കിൽ ഇതുണ്ടോ ഫുള്ളി ആ ഒരു ബ്യൂട്ടിഫുൾ ബ്ലോക്ക് പ്രിന്റ് ഇങ്ങനെ വരും. അതായത് ടോപ്പിൽ ഈ സെയിം വർക്കിന് മുകളിൽ കൂടെ ഹാൻഡ് വർക്കും കൂടെ കൊടുത്തേക്കുന്നതേ ഉള്ളൂ. പ്രൈസ് വന്നിട്ട് 795 795 ആൻഡ് ഷിപ്പിംഗ് അഡീഷണലി പേ ചെയ്യണം. താങ്ക്